ഇത് കയറുമ്പോൾ തന്നെ ഒരു കടയുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. റോഡൊന്നുമില്ല, ഇങ്ങനെ പൊളിഞ്ഞ വഴിയാണ്. ഇതുവഴി വേണം ഇനി പോവാൻ. നല്ല വെയിലും ഉണ്ട്. കയറാൻ 1/2 കിലോമീറ്ററോളം ഇനി ഉണ്ട്. നല്ല വെയിലുണ്ട്. ഇത് നമ്മുടെ മർമല വാട്ടർഫാളിൽ പോകുന്ന വഴിയാണ്. ഇവിടെ നിന്ന് ഇനി ഒരു 1/2 കിലോമീറ്റർ നടക്കണം. വണ്ടി പോകില്ല, ഇവിടെ വരെ വണ്ടി പോകത്തുള്ളൂ. നമ്മൾ വരുന്ന വഴിക്ക് നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റത്തില്ല. ഒറ്റ കയ്യിൽ ക്യാമറയും വെച്ച് വണ്ടി ഓടിക്കുന്ന ഇത്തിരി പാടാണ്, റിസ്ക്കുമാണ്. കംപ്ലീറ്റ് വളവും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഞാൻ എടുക്കാം. എന്തായാലും നമുക്ക് ഇനി മർമല വാട്ടർഫാളിലേക്ക് പോകാം. ഇന്നൊരു 1/2 കിലോമീറ്റർ പോകണം. നല്ല വെയിലും ഉണ്ട്. എന്തായാലും വാഗമൺ പോകുന്ന വഴിക്കാണ്, അതുകൊണ്ട് പിന്നെ ഇതിലോട്ട് കയറി. അല്ലെങ്കിൽ നാളെ ആകുമ്പം പിന്നെ കിലോമീറ്റർ കൂടുതലായിരിക്കും ഇവർക്ക്. അതുകൊണ്ട് അപ്പോഴേ കയറിയിട്ട് പോകണം. ചേർക്കൊണ്ട് കുഴപ്പമില്ല. വെള്ളമുണ്ടോ ഇല്ലയൊന്നും അറിയത്തില്ല, പക്ഷെ നല്ല വ്യൂ ആണ്. വെയിൽ കൂടുതലാണ്, അത്ര ഉള്ളൂ. അപ്പം നമുക്ക് ഇനി കയറി നോക്കാം എങ്ങനെയാണ്. ഈ വ്യൂ നല്ല പൊളി വ്യൂ ആണ് കേട്ടോ. ഇത്തിരി കൂടെ ക്ലൈമറ്റും കൂടെ ഓക്കെ ആയിരുന്നെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഗ്രീനും ബ്ലൂവും. അപ്പോൾ ഇതാണ് നമ്മുടെ വഴി ഇത്തിരി മോശമാണ് കേട്ടോ. അതേപോലെ മർമല വാട്ടർഫാളിലേക്ക് വരുന്ന വഴിയും, അതായത് വാഗമണിൽ നിന്ന് ലെഫ്റ്റിലേക്കാണ് പോകുമ്പോൾ, വാഗമണിലേക്ക് പോകുമ്പോൾ അതും റോഡ് ഇത്തിരി മോശമാണ്. ഈ വഴി വേണം നമ്മളിനി പോകാൻ. സൈഡിൽ വലിയ കൊക്കയൊക്കെയാണ് കേട്ടോ. പൈനാപ്പിൾ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് താഴെ. ആണാവോ? പൈനാപ്പിൾ കൃഷിയാണ് കേട്ടോ താഴെ. നമുക്ക് എന്തായാലും മുകളിലോട്ട് പോവാം. ഈ സൈഡിലെല്ലാം പൈനാപ്പിൾ ഉണ്ട്. വരുമ്പോൾ വീണ്ടും ഇതേപോലെ ചെറിയൊരു കടയുണ്ട്. കടയല്ല, അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നു. വെള്ളം ഉണ്ടോ കേട്ടോ? കുറവാണ്. കട ഇപ്പം കുഴപ്പമില്ല. അപ്പം അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടും. വലിയ വലിയ കല്ലുകളാണ്. നോക്കി കിടന്നില്ലെങ്കിൽ അതിൽ കാലിടിക്കും. നല്ല ഉരുണ്ടൻ കല്ലുകളാണ്. അയ്യോ, ക്ലൈമറ്റാണ് നമ്മുടെ വില്ലൻ. അകത്ത് കയറുമ്പോൾ അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വെള്ളത്തിന് കിട്ടുമെന്നില്ലെന്ന് പേടിക്കണ്ട. ദുൽഖർ സൽമാൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ വെച്ച ഇത് ഫുള്ള് പൈനാപ്പിൾ കൃഷിയാണ് കേട്ടോ. പൈനാപ്പിൾ കൃഷിയിൽ തന്നെ കാടും പിടിച്ച് കിടപ്പുണ്ട്. ഇതൊന്നും ആരും നോക്കുന്നില്ലേ എന്ന് തോന്നുന്നു. പക്ഷേ സീനറി ഒരു രക്ഷയില്ല. സീനറി ഫുള്ള് ഗ്രീനാണ്. ചീവീടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം നല്ല രീതിയിൽ. ഇപ്പം തന്നെ ഓൾറെഡി നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വരുന്ന വഴിക്ക് നമ്മുടെ ഗസ്റ്റിന് AC പറ്റത്തില്ല.
അങ്ങനെ വെയിൽ ഫുള്ളും കൊണ്ടാണ് ഒട്ടിച്ചത്. കൂളിംഗ് പേപ്പറും കൂടെ ഒട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് നല്ല വെയിലുണ്ട്, സഹിക്കാൻ പറ്റാത്ത വെയിലാണ്. എ സി ഒക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ ഒരുവിധം നമ്മൾ ടയേർഡ് ആവാതെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ വരാം. ഇല്ലെങ്കിലാണ് നമുക്കാണ് ബുദ്ധിമുട്ട്. ഈ ഫ്രണ്ടിൽ ഇരിക്കുന്നതുകൊണ്ട് വെയിലൊക്കെ നല്ല കറക്റ്റായിട്ട് നമ്മളെ പ്ലച്ചൊന്നും തന്നെ നമ്മളെ മുഖത്തും കയ്യിലൊക്കെ ഫ്രണ്ടിൽ നിന്നും സൈഡിൽ നിന്നും. മുമ്പ് കൂളിംഗ് പേപ്പറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെയും പിടിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അതൊരു രക്ഷയില്ല. കർട്ടനോ സൺഷെയ്ഡോ ഒന്നും വയ്ക്കാൻ പറ്റത്തില്ല. വഴിയൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. ചെറിയ പാസീവൊക്കെയാണ്. ഇടൽ സൈഡൊക്കെ നോക്കണം കേട്ടോ. ഇടൽ സൈഡൊക്കെ കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീണ് കഴിഞ്ഞാൽ കാലെല്ലാം ഒടിയും. കല്ലിൻ്റെ ഇടയിലും മുള്ളു ചെടിയിലും അതൊക്കെയാണ്. കരിങ്കല്ലും വെച്ചൊക്കെയാണ് സ്റ്റെപ്പൊക്കെ വെച്ചിരിക്കുന്നത്. മുകളിൽ ഫുള്ള് റബ്ബറും കാര്യങ്ങളൊക്കെയാണ്. റബ്ബറുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ പൈനാപ്പിളിൻ്റെ കൃഷിയുണ്ട്. എനിക്കൊന്നും അത് കൃഷി ചെയ്തല്ലാതെ തന്നെ വെറുതെ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. കാടും കാര്യങ്ങളൊക്കെ പിടിച്ച് കിടക്കുകയാണ്. ഇതൊന്നും ആരും നോക്കത്തില്ലെന്നാണ് തോന്നുന്നത്. കുറച്ച് വെള്ളമൊക്കെ ഇവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. വെള്ളം പൊതുവെ കുറവാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഇതുവഴിയെല്ലാം വെള്ളം ഒഴുകുന്ന സ്ഥലമാണിത്. പോകാണ്ട് വഴിയെല്ലാം ഇത്തിരി ഡേഞ്ചറാണ് കേട്ടോ. മഴ സമയത്തൊന്നും പറ്റത്തില്ല. നല്ല തെന്നലുണ്ടാവും. ഫുള്ള് കല്ലാണ്. ഇപ്പോൾ വരണ്ട് കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് പോകാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നല്ല തെന്നലും കാര്യങ്ങളൊക്കെ കാണും. നമ്മുടെ കൂടെ തന്നെ ഒരു 2 വണ്ടി ആൾക്കാരുണ്ടായിരുന്നു. ഇതൊക്കെയാണ് വഴികൾ. ഈ കല്ലിൻ്റെ പുറത്തൂടെയൊക്കെയാണ് കയറാറുള്ളത്. തിരിച്ചിറങ്ങാൻ പറ്റുമോ? ഇത്തിരി ഡേഞ്ചറാണ് കയറാൻ. ഇതുണ്ടോ ഫുള്ള് മണ്ണും പൊടിയൊക്കെയാണ്. ഇതിൽ ചവിട്ടിയ തെന്നെന്ന കാര്യം ഉറപ്പാണ്. നമ്മുടെ ഫ്രണ്ടിൽ വന്നവരെല്ലാം നിന്ന് ആ വഴി കണ്ടപ്പോഴേ നമ്മൾ വിടുവോ? ഇനി ഇതിൽ ഏതിൽ വഴിയാണെന്ന് ഒരു പിടിയില്ലല്ലോ. ഇതുവഴിയാണ് അല്ല, ഇതുവഴി പോകാൻ പറ്റില്ല. ഇതുവഴി തന്നെ പോകണം. വഴി അതിലെയാണോ? ഇല്ലല്ലേ. പക്ഷെ എൻ്റെ പൊന്നെ, ഈ കല്ലിൻ്റെ മണ്ടയിൽ കൂടെയൊക്കെയാണ് വലിഞ്ഞ് കയറാനുള്ളത്. അമ്മേനെയൊക്കെ കൂട്ടിയിട്ട് വരാനോ വിചാരിച്ചാണ്. അതിനി നടക്കില്ല. ഈ വഴിയിൽ കൂടെ അമ്മ കയറത്തില്ല. അയ്യോ, വയസ്സായവർക്കെല്ലാം ഇത്തിരി ബുദ്ധിമുട്ടുള്ള വഴിയാണ് കേട്ടോ. ദൈവമേ, ഇതിലേത് വഴിയാണോ എന്തോ. ബോർഡും വെച്ചിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല. ഒരു ഊഹം വെച്ച് അങ്ങ് കയറി പൊയ്ക്കണം എന്നാണ് അവരുടെ ഇത്. ടിക്കറ്റൊന്നുമില്ല. അയ്യോ, സൗണ്ട് കേൾക്കുന്നുണ്ട്. മിക്കവാറും ഇതിൽ അടുത്തടുത്ത് സൗണ്ട് കേൾക്കുന്നുണ്ട്. മിക്കവാറും ഈ വഴിയായിരിക്കും. ഇതിലായിരിക്കും. നോക്കാം, ഇവിടെ നിന്ന് നോക്കാം. ഹൈറ്റിൽ കയറി നോക്കാം. ഓ, സംഭവം എത്തി. പക്ഷേ വെള്ളം കുറവാണ് കേട്ടോ. ഉണ്ടോ?
വഴി ഏതാണെന്നാണ് അറിയാത്ത. നോക്കട്ടെ, ഇതിലേയും പോകാം എന്ന് തോന്നുന്നു. അയ്യോ, ഷോർട്ട് കട്ടൊക്കെയാണ് കേട്ടോ. ആരും ഷോർട്ട് കട്ട് എടുക്കരുത് കേട്ടോ. നേരെയുള്ള വഴിയിൽ കൂടെ തന്നെ വരാൻ ശ്രമിക്കാം. അയ്യോ, വരുമ്പോൾ സൂക്ഷിക്കണം. പിള്ളേരെയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നോക്കിയും കണ്ടൊക്കെ കൂടെ തന്നെ കൊണ്ടുവരണം. ഇതിൻ്റെ ഇടയിലൊക്കെ കാല് വീഴാൻ സാധ്യത കൂടുതലാണ്. വഴികളൊക്കെ കണ്ടോ? അയ്യോ, ഇത്രേ ഉള്ളൂ കേട്ടോ സംഭവം. പക്ഷേ ആ വെള്ളം വരുന്ന കാണാൻ വേണ്ടി നല്ല സൂപ്പറാണ്. ഇത്തിരി കൂടെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് പൊളിച്ചേനെ. നമുക്കെന്തായാലും ആ സൈഡിൽ നോക്കാം. വെയിൽ കൂടുതലാണ്, ഇല്ലെങ്കിൽ നല്ല പൊളി വ്യൂ കിട്ടി തന്നെ. ക്യാമറ നല്ല ചൂടാവുന്നുണ്ട് വെയിൽ. സംഭവം പൊളിയാണ് കേട്ടോ. കുളിക്കാൻ പറ്റത്തില്ല, ഡേഞ്ചറാണ് കേട്ടോ. പക്ഷേ ഇതൊന്നും പറഞ്ഞു തരാൻ വേണ്ടി ഇവിടെ ആരും ഇറങ്ങരുതെന്നോ എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി ഗാർഡ്സോ കാര്യങ്ങളോ ആരുമില്ല. അതുകൊണ്ട് നമ്മൾ തന്നെയാണ് നമ്മൾ സൂക്ഷിക്കാനുള്ളത്. പിള്ളേരെയൊക്കെ കൊണ്ടുവരുമ്പോൾ സൂക്ഷിക്കണം, ഇറക്കരുത്, കൂടെ തന്നെ നിർത്തണം. വയസ്സായവരെ കൊണ്ടുവരാൻ ശ്രമിക്കരുത്, അവർക്ക് നല്ല പാടായിരിക്കും. ഇതാണ് നമ്മുടെ മർമല വാട്ടർഫോൾസ്. വെള്ളം ഒരു ഇവിടെ ചെറുതായിട്ടൊന്ന് ഡീവിയേറ്റ് ചെയ്തു കേട്ടോ. ഇതിൻ്റെ താഴെ കൂടെ പോയ വെള്ളമുണ്ട്, കുളിക്കാൻ പറ്റാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഇറങ്ങുന്ന കാര്യം ഇത്തിരി പാടാണ്. കുളിക്കാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് നോക്കേ. വഴിയൊക്കെ ഭയങ്കര മോശമാണ്, ഇത്തിരി ഡേഞ്ചറുമാണ്. സുറെന്നും പറഞ്ഞ് താഴെപ്പോ ഒന്ന് തന്നെയാണ്. ഇപ്പടി പോലാം. ഒടുവിൽ നമ്മളത് കണ്ടുപിടിച്ചു. ഇവിടെ നിന്ന് ചെറിയ രീതിയിലൊന്നും ഒന്ന് കുളിക്കാം. വലിയ രീതിയിൽ മുങ്ങി കുളിക്കാനുള്ള സംഭവമില്ല. എന്താ ഇവിടെ വന്ന സ്ഥിതിക്കൊന്ന് കാലെങ്കിലും നനയ്ക്കാതെ പോകുന്നത് മോശമല്ലേ. എന്താ ഇവിടെ നിന്നാൽ നല്ല സൂപ്പറായിട്ട് കുളിക്കാം. സൂപ്പറായിട്ടൊന്നല്ല, അത്യാവശ്യം നല്ല കുളിക്കാം. വെള്ളമുള്ള സമയത്താണെങ്കിൽ ഇവിടെ നല്ല വെള്ളം കാണും കേട്ടോ. എന്തായാലും കാല് നനച്ച് നോക്കട്ടെ വെള്ളം എങ്ങനെ ഉണ്ടെന്ന്. ചൂടത്ത് നല്ല തണുപ്പുണ്ട്. കൊള്ളാം. മീനൊക്കെ ഉണ്ട് കേട്ടോ. ഏത് മീനാണ്? മാനത്ത് തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും നിരാശപ്പെടേണ്ടി വന്നില്ല. ചെറിയ രീതിയിലെങ്കിലും വെള്ളച്ചാട്ടം കിട്ടും. ഒന്ന് കാല് നനയ്ക്കാനെങ്കിലും പറ്റും. നല്ല വെയിലുമുണ്ട്, എന്നാൽ കുഴപ്പമില്ല. അവരിത് അവിടെ ഇരുന്ന് കാലൊക്കെ നനയ്ക്കുന്നുണ്ട്. ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അതിനടുത്ത് ഞാൻ കാലിട്ട് ഇങ്ങനെ ഇരിക്കാം. നല്ല തണുപ്പാവും. ഞാനൊരു ചെറിയൊരു സംഭവം കാണിച്ചത്. ചെറിയൊരു ഹൈഡ് ഔട്ട് പ്ലേസൊക്കെയാണ് കേട്ടോ. ഇതിനടിയിലിരുന്ന ആൾക്കാർ വെള്ളം അടിക്കുന്നൊക്കെയുണ്ട്. കുപ്പികളൊക്കെ ഇഷ്ടം പോലെ ഇതാ താഴെ കിടപ്പുണ്ട്. കാണിച്ചു തരാം. എന്താ വരുന്നത് നമുക്ക് പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കയറി വരാം കേട്ടോ. പോകുന്നതാണ് പാട്. വഴികളൊക്കെ നോക്കി വെച്ചില്ലെങ്കിലേ നല്ല പണി കിട്ടും. ഇപ്പോൾ കറങ്ങി കാട്ടിനകത്തൂടെ തന്നെ കുറേ നേരമായി കറങ്ങാൻ തുടങ്ങിയിട്ട്.
ഇതുവരെ വഴി കണ്ടുപിടിച്ചില്ല. ആ വഴി കണ്ടുപിടിച്ച്. വെള്ളവും കൂടി എടുക്കാനുള്ളതായിരുന്നു. ഈ സമയത്ത് തന്നെ നല്ല സ്ലിപ്പറി ആയിട്ടുണ്ട് ഈ വഴിയേ. മഴ സമയം കൂടി ആയാൽ പറയണ്ട. അതുകൊണ്ട് വരുന്നവർ സൂക്ഷിക്കണം. കുഞ്ഞുമക്കളുമായിട്ട് വരുന്നവരെ അവരെ കൂടെ തന്നെ കൊണ്ടു നടക്കണം. അവരെ തനിയെ വിടരുത്. ഇതൊന്നും പറയാൻ ഇവിടെ ആരുമില്ല. വെള്ളത്തിലിറക്കരുത്. അതെല്ലാം സൂക്ഷിച്ചോണം. വരേണ്ട സമയം രാവിലെയോ വൈകിട്ടോ വരിക. എന്നാൽ കുറച്ച് വെയിലും കൂടെ താന്നിരിക്കും. കുറച്ചുകൂടെ നല്ല ക്ലൈമറ്റ് കിട്ടുകയും ചെയ്യും. കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റും. എന്തായാലും നമ്മൾ വരുമ്പം നല്ല വ്യൂസ് ആയിരുന്നു. അതെടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒറ്റ കൈ കൊണ്ട് ഹെയർ പിന്നും കൂടി ആയതുകൊണ്ട് വളയ്ക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം ഡേഞ്ചറാണ്. ഒരു വണ്ടിക്കെല്ലാം പോകേണ്ട സാധ്യതയേ ഉള്ളൂ. നമ്മളെന്തായാലും പോകുമ്പോൾ ആ വ്യൂസ് ഞാൻ കാണിച്ചു തരാം. പറ്റുന്ന വ്യൂസൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും പോകുന്ന വഴിക്ക് വെള്ളം കുടിക്കണം. തണുത്ത വെള്ളം ഉണ്ടോ? ഒന്നുമില്ല. കുളിക്കോ? അതെ. അടിപൊളി, ഉഷാറായി. തണുപ്പ് ഉള്ളിൽ ചെന്നപ്പോൾ വല്ലാത്തൊരാശ്വാസം. അപ്പോൾ ഇവിടെ വരുന്നവരാ പയ്യൻ്റെ നിന്ന് മേടിക്കണം കേട്ടോ. അപ്പം അനിയനായിട്ടാണ് നിൽക്കുന്നത്. വേറെ 2-3 കടയുണ്ട്. അവിടേക്ക് ഇഷ്ടം പോലെ വലിയ ആമ്പിള്ളേർ. അവന്മാരെ ആവശ്യമില്ലാതെ കമൻ്റ് അടിയൊക്കെ കൂടുതലാണ് അവന്മാർക്ക് ഇത്തിരി. അപ്പം പിടിച്ച് ഇവന്മാരുടെ നിന്ന് മേടിക്കണം. നിങ്ങൾ വരാണെങ്കിൽ ലാസ്റ്റത്തെ കടയാണത് കേട്ടോ. കയറി വന്ന് വാട്ടർഫോളിലേക്ക് പോകുമ്പോൾ ഉള്ള ലാസ്റ്റത്തെ കടയാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോകാം. അത് അടുത്ത സ്ഥലം ഇനി മിക്കവാറും നാളെ ആയിരിക്കും ബാക്കി പോകുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് ആയതുകൊണ്ടാണ് ഇവിടെ കയറിയത്. എന്തായാലും നാളെ നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണാം.